ഡോണിനെ കാണിച്ചു തരാം. എന്റെ കൂടെ ഡോണി കൂടിയാണ് വന്നിരിക്കുന്നത്. കരുവാരകുണ്ടിൽ നിന്ന് ഡോണി. ചൂണ്ട് ഓക്കെ. നമ്മള് ഇന്ന് യൂസ് ചെയ്യാൻ പോകുന്നത് ലൈവ് ബെയ്റ്റ് ആണ്. ലൈവ് ബെയ്റ്റ് എന്ന് പറഞ്ഞാൽ ലൈവ് ഹെറിംഗ് ആണ്. ഓക്കെ, ലൈവ് ഹെറിംഗ് ആണ്. ജീവനോടെ ഒരു മൊത്തം ഹെറിംഗ് അങ്ങനെ വളരെ എന്താ പറയാ സോഫ്റ്റ് ആയിട്ട് ഇതിനെ ഹോൾഡ് ചെയ്യാൻ പാടുള്ളൂ. The idea is to keep the herring alive as long as possible. അപ്പൊ ജീവനോടെ ഇതിന്റെ ടോട്ടൽ പിന്നിന്റെ താഴെ ഇത് ഇവിടെയാണ്. അടിപൊളി. റൈറ്റ്. സോ മീൻ അങ്ങനെ കിടന്ന് ജീവനോടെ ലൈവ് ആയിട്ട് ബെയ്റ്റ് പിടച്ചുകൊണ്ടിരിക്കണം. സൂക്ഷിക്കണം. റൈറ്റ്, ലെറ്റ് ഇറ്റ് ഗോ. ഞാൻ എറിയുന്നൊന്നും എടുക്കേ. അപ്പൊ അതുപൊളി. ഇനി അടുത്തൊരു സ്വാവോ സാൽമനോ ആണ് നമ്മളെ വീണ്ടും എയിം. എന്താ കിട്ടുക നോക്കുക. ചുണ്ടിലുണ്ട് ചെപ്പും ചാന്തും അടുത്തത് വാടക്കുട്ട കേട്ടോ. നല്ല സൈസാണ്. വലിച്ചു പോയ പോക്കൊക്കെ ഉണ്ട്. ഇതിനെ കയറ്റി കിട്ടുമോ നോക്കിയാൽ മതി. കുറച്ച് അടുത്ത് നിൽക്കാം. ചൂണ്ട കാണുന്നുണ്ടോ? നല്ല നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. സാധനം വലിഞ്ഞ് കിട്ടണം. ശബ്ദം കേട്ടിട്ട് സാൽമനാണോ തോന്നുന്നുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്. അങ്ങോട്ട് നെറ്റ് എടുക്കേ. നെറ്റ് എടുത്ത് വേണം. നെറ്റ് എടുത്താ ഇടുവാട്ടോ. പണ്ടരക്കേറി കിട്ടിയാൽ മതിയിരുന്നേ. ഇനി ഓടുക. ഇനി അതൊരൊറ്റ ഓട്ടം ഓടും കേട്ടോ. ഇതാണ് മോനെ സൽമാൻ. സാൽമൻ. എനിക്ക് നിൽക്കാറ. കൊന്നിട്ട് എടുക്ക. ഇത് ഒരു 7 കിലോ 8 കിലോ വരും. ഇത് എവിടെ കുടുങ്ങിയിട്ട് നോക്കണം എന്റെ മോനെ. എന്റെ അളിയാ നോക്ക്. അല്ല ഇവിടെ അവിടെ സാൽമൺ ആണ് കിട്ടിയിട്ടുള്ളത്. നല്ല ജീവനോടെ. കൈ കുഴങ്ങുന്നുണ്ട്. ഇടുന്നുണ്ടോ? ഫിഷിന്റെ സെറ്റ് ഓക്കെ ആണോ? ബ്യൂട്ടിഫുൾ. ഇത് എങ്ങനെ ഉണ്ടോ മോനെ? നമ്മുടെ ഫസ്റ്റ് ഇൻസ്റ്റാഗ്രാം വീഡിയോ ആണിത്. ഞങ്ങളത് പൊളിച്ചടക്കിട്ട് നോക്കണം. ഇത് ഡോണിനെക്കാളും വലിയ മീനാണ്. Look at that, mate. Look at that. നോക്കട്ടെ, ഇങ്ങോട്ട് കാണിക്കൂ. പൊക്കണമെന്ന്. എന്റെ സ്വാമി, അതാണ് മീന്. 8-10 കിലോ. ഇങ്ങോട്ട് നോക്കണോണി. ഒന്ന് വീയെ കാണിച്ചേ. സൂപ്പർ ഇടാ മുത്തേ. ലുക്ക് അറ്റ് ദാറ്റ് ഷിറ്റ്. ബ്യൂട്ടിഫുൾ. ഇടുവാട്ടോ. പണ്ടരക്കേറി കിട്ടിയാൽ മതിയിരുന്നേ. ഇനി ഓടുക. ഇനി അതൊരൊറ്റ ഓട്ടം ഓടും കേട്ടോ. പറയുമ്പോ നെറ്റ് എടുക്കണേ. പൊന്തി വരുമ്പോ ഞാൻ പറയാം കേട്ടോ. നല്ല റേറ്റ് ആവാൻ കൈയൊക്കെ കൈ തെരണ്ടി ഒന്നും അല്ലാതെ ഇരുന്നാ മതിയായിരുന്നു. അതാ പോണ വലിക്കണത്. ആ റീല് പോണ പോക്ക് കണ്ടോട്ടോ. ഇനി അല്ലയാ പോണ്
പോണ്. കാണണ്ടോ? ഇല്ലല്ല, നോക്കട്ടെ. ആ സാൽമൺ. ആ സ്രാവ് ബ്യൂട്ടിഫുൾ. നീ നെറ്റ് ഇടന്നേക്ക്, നീ എടുത്തോ, നീ നോക്ക് കിട്ടുണ്ടോ? കിട്ടുന്നുണ്ട്. ഓക്കെ, ഇത് ബുൾ ഷാർക്കാണ്. ഇത് സ്രാവിന് ഇനത്തിൽപ്പെട്ട കുട്ടിയാണ്. ഈശ്വര പൊളിച്ച് അടുക്കി. ഇന്ന് ചാകരയാണ്. അപ്പൊ ഒരു സാൽമന്റെ കൂടെ നല്ലൊരു ബുൾ ഷാർക്ക് കൂടിയും ഇന്ന് വറുത്തടിച്ച് ഞങ്ങൾ കുടുങ്ങും. ബ്യൂട്ടിഫുൾ. എടാ അത് പോ. നീ ആ ചൂണ്ടെടുത്തിട്ട് വാ. നീ എടുക്ക. ഇല്ല നല്ല വെയിറ്റ് ആണോ? അങ്ങോട്ട് എടുത്താൻ പിടിച്ചു. ആ നെറ്റും എടുത്ത നെറ്റിക്കിട്ടെ. അടിപൊളി കേട്ടോ. So this is our second fish of the day. So first was a salmon that was over 1 meter and almost 8 kilos in weight. And അടിപൊളി. നല്ല കിട്ടലൻ സ്രാവാണ്. എടാ വായ സൂക്ഷിക്കേ, നന്നായി കടിക്കും. This is something called a bull shark. ഉണ്ട്. Beautiful boy, beautiful. എടാ ഇല്ല അവിടെ നിന്ന് എടുത്താ കുടുങ്ങുണ്ടോ നീ?